फ्रेंड्स वेलकम बैक टू चैनल वीडियो एल स्वागत इन कुकिंग वीडियो या शेयर रोटीसरी चिकन एने ओटीजी रेडी आखिड़ान इन वीडियो का हॉल चिकन नाम ग्रिल इतना इलेक्ट्रिक ओवन अलग ओटीजी चेदिका एला क्यों डीटेल पर अब स्किपा फुल का नोत वांग ग्रिल चिकन वाले टेस्टी आसी आईटे नमुक वीटल पटू अब नमक रेडी आखिड़ा नोक वीडियो अब इतना यानिवेदा इले हॉल चिकन इंटे वेटूर अब आदमी नमुक इत ना वाश्वे अमी कुछ डीपाइट वरुकना एल सैड ना वरुक अल विसल थईसल नुले चे कट्सिटक इन नमक तेरह मसाल रेडी आखिड़ानु मसाल प्रिपेरान इवे या बोल्ले और टेबल स्पून रेड चिली पाउडर नमें साधारण मुलग पड़ी अरव मुलग पड़ी अर टीसपू मजल पड़ी और टेबल स्पून पेपर पाउडर इन इे चेतक और मुकाल टेबल स्पून ओनियन पाउडर अद अलव गार्लिक पाउडर चेर्तक इत रूम ऑप्शनल वेणमें चेक इत चेक ना चिकन न्लेवर कल ना जिंजर गार्लिक पेस्ट चेक अंत और मीडियम सैज सवाड़े पगुद इन कूड़े अरचे मैं नमक कूड़े चेकान हर्बल स्पाइस इवे या रोस्मेर थैम इन या ड्राइड यूस इन नमु फ्रेश वांगानी कमेड़ इत रेलबल नम्बर ओरिगानो अब चेक अदल ना साधारण बेसिल लीव्स ना तुस लीव्स ड्राइड वांगानी कम नमुक यूस इंटे कूड़े नाम हर्बल स्पाइसस चेक श्रिल चिकन टेस्ट नमुक कवे या यूस इन इे चेक और लेमन फुल स्क्वीस अूसा नाम वे एक्सट्रा वेलों चेको ई लेमन ज्यूसल नाम फुल मिक्स अब या मिक्स इन नमुक रेडी आच्च चिकन मेले ई मसाल नमक तेक एल सैडिल आव रीती नोल तेचपिड़ी अब चिकि उ नाईट मसाल आव रीती तेक इवे या स्किन्न चिकन स्किन अलो स्किन कुछ टेस्ट कूड़ल अदान या स्किन्दे इन नमक नाइट मसाल तेचपिड़ी इत फ्रिड्जिले मेकना इत न मारेट ओवर नईटे अदायर कुछ ना अंत पाटी अटीस्ट और टू टू थ्री हवर्स ना फ्रिड्जी वे अब या फ्रिड्जिले मैं इन या उच्च मारेट वे रात्रि ग्रिल वेट अब मणिकूर् या फ्रिड्जिले वैचारू इन नमक पुरे इन नमुक ओवन प्री हीट अट्ठे कुछ क्यों चाहानु अब चल ओवन नमुक ड्रिप ट्रे ऑलरेडी अच्छे नमुक कम चलदल अब नामे इत हीटे मे इले अलूम फॉल रू फोलडा मड़कीट कल नोटसरी रोड चिकन इटिट ग्रिल अब रोटेट वो इन ऑयल अब मसाल ड्रिप ता वीरू ए ड्रिप ट्रे या अलूम फॉल वे अल अच्छा मे फॉलो ड्रिप ट्रेयो इला नाम ग्रिल नमुक क्लीन बुद्धिमुटा इन नमक सैट फस्ट बटन या रोटसरी आंवेक्षन मोडल आक अदायर चुरी फैन अब रू डन आरों सिंबल आदि का टेंपरेचर अब 250 डिग्री सैटी अड़ा हीट मोड अब मेल ता कॉल्स अब रूम हीट आव रीती या सैटे इन लास्ट ना टाइमर अब 10 मिनट सैटक इन इधर रोटसरी रोड इन इन कूड़े नमक इले रु क्लिप्स रू स्क्रू इले क इंटे ना चिकन कोर्त ई रोडि सेंटर वे न चिकन कोर्तान रु सैड न्लिप्स नटाचु कटो इोल इन सेंटर चिकन वो रू सैडे क्लिप वे स्क्रू चेक इे ना चिकन क्या डीटेल पर इोले रु सैड क्लिप अूट स्क्रूव इत नोले ऊरी कई इंटे आदमी चिकन अंतम रू क्लिप रू सैड इटकोड़े वे ना स्क्रू टाइटान इन इंटे और सैड स्क्वय षेपिल सैड रौंडाइटा
അപ്പം ഞാനിതാ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ പുറത്തേക്ക് എടുത്തിട്ട് നമ്മുടെ റോട്ടിസറി റോഡിലേക്ക് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലിപ്പ് എങ്ങനെയാണ് ഫിക്സ് ചെയ്യാൻ നോക്കാം. കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ റോഡിൻ്റെ ഉള്ളിൽ കൂടെ ഒരു സൈഡിൽ നിന്ന് ഞാൻ ക്ലിപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കനിലേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചിക്കൻ എപ്പോഴും ഈ റോഡിൻ്റെ സെൻറ്ററിലേക്ക് വേണം വരാനായിട്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അടുത്ത സൈഡും ഇതേ രീതിയിൽ തന്നെ ക്ലിപ്പ് നമ്മൾ നല്ല ടൈറ്റായിട്ടൊന്ന് സെക്യൂർ ആക്കി കൊടുക്കുക. എന്നിട്ട് സ്ക്രൂ ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ്റെ ലെഗ് രണ്ടും കൂടെ നല്ല ടൈറ്റായിട്ടൊന്ന് നല്ല കട്ടിയുള്ള ത്രെഡ് വെച്ച് കെട്ടിക്കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ വിങ്സ് ഞാനിവിടെ ടൂത്ത് പിക്ക് വെച്ചാണ് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നത്. ടൂത്ത് പിക്ക് രണ്ടെണ്ണം വെച്ചിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ചിക്കൻ്റെ നെക്കും കൂടെ ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ചിക്കൻ്റെ ലെഗ്സും അതുപോലെ തന്നെ ഇതിൻ്റെ വിങ്സും നെക്കും ഒക്കെ നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യാൻ നോക്കാം. ഇതുപോലെ രണ്ട് ചെറിയ കട്ട്സ് ഉണ്ടാവും നമ്മുടെ ഈ റോഡിൻ്റെ മേലെ. ഇനി നമുക്കിത് എങ്ങനെയാണ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാൻ നോക്കാം. ഇതുപോലെയുള്ള ടോങ്സ് നമുക്ക് ഈ ഓവൻ്റെ കൂടെ കിട്ടും. അപ്പോൾ നല്ല ചൂടായിട്ടുണ്ട് ഓവൻ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിത് പിടിക്കുക. നമ്മുടെ ആ രണ്ട് കട്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ, അതിൻ്റെ അവിടെയായിട്ട് നമുക്ക് ഈ ടോങ്സിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ലിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് പ്രീ ഹീറ്റ് ചെയ്തിരിക്കുന്ന ഓവൻ ഇപ്പോൾ ഓഫ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് റൈറ്റ് സൈഡിൽ നമ്മുടെ റൗണ്ട് ഷേപ്പിൽ വരുന്ന റോഡിൻ്റെ എൻഡും ലെഫ്റ്റ് സൈഡിൽ അതിൻ്റെ സ്ക്വയർ ഷേപ്പ് വരുന്ന എൻഡും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് പതുക്കെ നമുക്ക് ഈ ടോങ്സ് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ റോട്ടിസറി റോഡ് ഇവിടെ ഞാൻ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. റൗണ്ട് ഷേപ്പ് വരുന്ന എൻ്റെ റൈറ്റ് സൈഡിലേക്ക് ചെറിയൊരു ഹോളുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് വേണം നമുക്ക് പതുക്കെ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കണം. ലെഫ്റ്റ് സൈഡിൽ സ്ക്വയർ ഷേപ്പിൽ വരുന്ന എൻ്റെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഓവൻ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ടെമ്പറേച്ചർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള ബട്ടൺസൊക്കെ സെയിം തന്നെയാണ്. ടൈമറാണ് നമ്മളിനി സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ടൈമർ ഞാനിവിടെ ഒരു 30 മിനിറ്റ് ആണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. 10 മിനിറ്റ്സ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ 30 മിനിറ്റ്സ് വെക്കുന്നുള്ളൂ. 10 മിനിറ്റ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇനി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 മിനിറ്റും കൂടെ വെച്ച് കൊടുത്താൽ മതി. ഒരു 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ ഇതുപോലെ റോട്ടിസറി റോഡിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ ടോപ്പിൽ നിന്നും അതുപോലെ തന്നെ ബോട്ടമിൽ നിന്നും ഹീറ്റ് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിൽ നിന്നും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. പിന്നെ കൺവെക്ഷണൽ മോഡിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഫാനിൻ്റെ നല്ല ചൂടുള്ള കാറ്റ് നമ്മൾ ഗ്രിൽ ചെയ്തെടുക്കുന്ന ഐറ്റമിലേക്ക് ഈവനായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കാണുകയും ചെയ്യും. അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രിൽഡ് ഐറ്റം നമുക്ക് ഈ രീതിയിൽ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, നമ്മുടെ ചിക്കൻ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിലും അതുപോലെ തന്നെ മസാലയൊക്കെ താഴെ ഡ്രിപ്പ് ചെയ്ത് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ആവാറായിട്ടുണ്ട്. നമ്മൾ സെറ്റ് ചെയ്ത് 30 മിനിറ്റ്സ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ചെക്ക് ചെയ്തിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തം 40 മിനിറ്റ്സ് ആണ് ഞാൻ ഇത് ഗ്രിൽ ചെയ്യാനായിട്ട് എടുത്തത്. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വീണ്ടും നമ്മൾ നേരത്തെ എങ്ങനെയാണ് വെച്ച് കൊടുത്തത് അതേ രീതിയിൽ തന്നെ ടോങ്സ് യൂസ് ചെയ്തിട്ട് ചിക്കൻ പുറത്തേക്ക് എടുക്കാം. കണ്ടോ, എല്ലാ സൈഡിൽ നിന്നും ഈവൻ ആയിട്ട് തന്നെ നമുക്കിത് ഗ്രിൽ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതിൻ്റെ കാലുമി നമ്മൾ കെട്ടി കൊടുത്ത ത്രെഡ് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമുക്ക് ഈ സ്ക്രൂ ഒന്ന് പതുക്കെ ലൂസാക്കിയിട്ട് ഇതിൻ്റെ ക്ലിപ്സും അഴിച്ചെടുക്കാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോട്ടിസറി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് കുബ്ബൂസും ഗാർലിക് പേസ്റ്റും സാലഡിൻ്റെ കൂടെ സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുള്ള ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വീഡിയോസ് ആയാലും ജ്വല്ലറി മേക്കിംഗ് വീഡിയോസ് ആയാലും കുക്കിംഗ് വീഡിയോസ് ആയാലും എല്ലാം കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്സും സജഷൻസൊക്കെ എന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.